Hello, friends. Once again, welcome to Indo-Canadian Diaries channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പ്ലാൻ തൊട്ടടുത്തുള്ള ഒരു കടലിൻ്റെ സൈഡിൽ പോയി മാക്കറൽ എന്ന ഫിഷിനെ ഫിഷിംഗ് ചെയ്യുക എന്നതാണ് നമ്മളുടെ ഇന്നത്തെ പ്ലാൻ. മാക്കറൽ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു തരം അയല മീൻ പോലത്തെ ഒരു ടൈപ്പ് മീനാണ്. അപ്പം നമ്മൾ ആ കടലിൻ്റെ സൈഡിലെത്തി ആ ചൂണ്ടയെല്ലാം റെഡിയാക്കി ഫിഷിങ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളുടെ അടുത്ത് വേറെയും കുറച്ച് ആൾക്കാരുണ്ട് ആ സൈഡിലോട്ട്. അപ്പോൾ നമ്മളവിടെ ഫിഷിങ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് നോക്കാം നമുക്ക് ഫിഷ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. അതാ ഇവിടെ രണ്ടുപേരും ഇന്ന് ഫിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ടും കുറച്ച് ആൾക്കാർ നിന്ന് ഫിഷ് ചെയ്യുന്നുണ്ട്. അത് ആ കാണുന്ന ബ്രിഡ്ജ് നമ്മളുടെ ഡാർട്ട്മൗത്തിൽ നിന്നും ഹാലിഫാക്സിലേക്ക് കണക്ട് ചെയ്ത് പോകുന്ന ഒരു ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജാണ് ഡാർട്ട്മൗത്ത് ഹാലിഫാക്സ് തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജ്. അപ്പോൾ ആ ചൂണ്ടയെല്ലാം റെഡിയാക്കി എടുക്കുകയാണ്. Don't go, Ryan. Oh, hey, where are you going? Where are you going? He's gonna eat some fish. You're gonna live with the mom and dad. Mom and Dad? Yeah. Really? അപ്പോൾ ആ ഫിഷും എടുത്തുകൊണ്ട് പോകുന്ന വിധവൻ്റെ പേര് മങ്കൂസ് എന്നാണ്. ഇവിടെ ഒരുപാട് മങ്കൂസ് ഉണ്ട് ഈ കടലിൻ്റെ സൈഡിൽ. ഈ ഫിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാരുടെ ബക്കറ്റിൽ നിന്നും അവരാരും കാണാതെ ഈ ഫിഷ് എടുത്തുകൊണ്ട് മുങ്ങുക എന്നുള്ളതാണ് ഈ വിദ്വാൻ്റെ പരിപാടി. അങ്ങനെ ആരുടെയോ ബക്കറ്റിൽ നിന്നും പിടിച്ചു വെച്ചിരുന്ന ഫിഷുമായിട്ട് അദ്ദേഹം മുങ്ങുകയാണ്. അത് അദ്ദേഹം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് നേരെ ആ സൈഡിൽ പോയി കഴിച്ചിട്ട് വീണ്ടും തിരിച്ചു വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിപാടി നമുക്ക് നോക്കി നിൽക്കാതെ നമുക്ക് എന്തെങ്കിലും ഫിഷ് കിട്ടുമോ അല്ല എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ ഫിഷിംഗ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, നമുക്ക് ഫിഷിങ്ങിലേക്ക് പോവാം. നിങ്ങൾ തുടർന്ന് കാണുക. നമുക്ക് എന്തൊക്കെ ഫിഷ് തരാം, എന്തൊക്കെ ഫിഷ് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അദ്ദേഹം തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കുറച്ച് സമയമായി ഞങ്ങളവിടെ ഫിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു ഫിഷും കിട്ടിയില്ല. പക്ഷെ അദ്ദേഹം കൊണ്ടുപോയ ഫിഷ് കഴിച്ചിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. വീണ്ടും ആരെങ്കിലും ബക്കത്തിൽ നിന്ന് ഫിഷ് എടുത്തോണ്ട് പോകാനായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മളെ ഇതുവരെ കിട്ടിയില്ല. അടുത്ത് നിൽക്കുന്ന കുറച്ച് പേർക്ക് കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് വീണ്ടും എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം വീണ്ടും വന്നിരിക്കുന്നത്. അതാ പോകുന്നത്. Hey, what are you doing? Don't go. ഈ ബക്കറ്റിൽ കിടക്കുന്ന മീൻ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് കിട്ടിയ മീനാണ്. അയാൾ ആ മീനെ പിടിച്ച് ബക്കറ്റിൽ വെള്ളം കുറച്ചെടുത്ത് അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. അത് കുറച്ച് ടൈം എടുക്കും അത് ഒന്ന് സൈലൻ്റ് ആവാൻ. അതുവരേക്കും അതിങ്ങനെ സൈലൻ്റ് ആയിക്കൊണ്ട് ആ ബക്കറ്റിൽ കിടക്കും. കുറേ കഴിയും കണ്ട അതിൻ്റെ വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിക്കുന്നതാണ് അതിൻ്റെ അകത്തുനിന്ന്. കുറച്ച് ടൈം എടുക്കും അതിൻ്റെ ജീവനൊന്ന് പോയി കിട്ടാൻ.
ഒരു 3-4 ഫിഷുണ്ട് അതിനകത്ത്. പിന്നെ അതിപ്പോഴും നല്ല ഊർജ്ജസ്വലനായിട്ട് അകത്ത് കിടക്കുന്നതാണ്. അത് 1-2 ഏതാണ്ട്. എല്ലാത്തിനും നല്ല ജീവനുണ്ട്. എല്ലാത്തിനും നല്ല പിടപിടച്ച് കിടക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം ഇതുപോലെ. അപ്പോൾ അതാ നമുക്കും കുറച്ച് ഫിഷ് കിട്ടിയിരിക്കുകയാണ്. Yay, that's a fish! Yeah. How many? 5 or 6? 4. What? 5. 5. 5? Yeah. Look! Oh my. Hey! Hey! Stop! Hey! Wait, no. Hey, no! Don't go! ഇപ്പോൾ കിട്ടിയ ഫിഷിനെല്ലാം കൂടെ നമ്മളൊരു ചെറിയ ബക്കറ്റ്, നമുക്ക് ആ ബക്കറ്റ് ഉള്ളായിരുന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ബക്കറ്റിലേക്ക് ഇടുകയാണ്. അതിൽ നിന്ന് ചാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ ആ കിട്ടിയ ആ ചെറിയ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് അതിനകത്തേക്കാണ്. ഒരു 5 ഫിഷ് കിട്ടിയത് നമ്മൾ 5 അതിനകത്തേക്കാണ്. കണ്ട, അത് അതിൻ്റെ അകത്തുനിന്ന് ചാടാനുള്ള തയ്യാറെടുപ്പിലാണ്. അതാ ഒന്ന് ചാടി. ഇത് കുറച്ച് ടൈം എടുക്കും. ഇതൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുറച്ച് ടൈം എടുക്കും ഒന്ന് സൈലൻ്റ് ആവാൻ. അതുവരെ ഇത് നല്ല വയലൻ്റ് ആയിരിക്കും. ഓക്കെ, അതവിടെ കിടക്കട്ടെ. അതിന് അടുത്ത വീണ്ടും നമുക്ക് ഫിഷിങ് ചെയ്യാം. ഇവിടെ ഒരുപാട് കിട്ടുന്ന ഫിഷാണ്. ഈ സമ്മർ ടൈമിൽ മാത്രം കിട്ടുന്ന ഫിഷാണ്. വിൻ്റർ ടൈമിൽ ഇതിൻ്റെ പൊടിയോരം കാണാൻ സാധിക്കത്തില്ല. തുടർന്ന് കാണുക. Like rainbow fish. Okay, I'm going so big fishing. I'm going so big fishing. Hey, buzz. നമ്മളെ തൊട്ട് അടുത്ത് നിൽക്കുന്ന അമ്മാവൻ്റെ ചൂണ്ടയിൽ കുരുങ്ങിയതാണ്. അതെന്തോ ചപ്പു ചവറം കണ്ടോ ചൂണ്ടയിൽ കുരുങ്ങി. അദ്ദേഹം കരയിലെടുത്ത് അദ്ദേഹം വിചാരിച്ച ഏതോ വലിയ സ്രാവം കണ്ട കുരുങ്ങി. അങ്ങനെ വലിച്ചു കയറ്റിയതാണത്. എന്തോ ചപ്പു ചവറുകൾ.
കൂടെ നിന്ന് ഫിഷ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കും കുറച്ച് ഫിഷ് കിട്ടി. ഇതിനെ നല്ലപോലെ പിടിച്ചു വേണം, ഇല്ലെങ്കിൽ അത് ജമ്പ് ചെയ്ത് വീണ്ടും വാട്ടറിലേക്ക് തിരിച്ചു പോകും. നമുക്ക് വീണ്ടും കുറച്ച് ഫിഷുകൾ കിട്ടിയിരിക്കുകയാണ് ജേക്കബിൻ്റെ. There you go. You also take. You also take. വീണ്ടും ഒരു 5 ഫിഷാണ്, സെയിം ആദ്യം കിട്ടിയ കണക്കാണ്. വീണ്ടും നമുക്ക് കുറച്ച് ഫിഷ് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ ഫിഷിൻ്റെ അയ്യര് കളിയാണ്. That's one small, one small. Throw back. I think 2 small now. 2 small through back. Yeah. Okay, throw back suddenly. Good side. Good side. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും നമുക്ക് കുറച്ച് ഫിഷ്. ഓരോ തവണയും 4-5 ഫിഷാണ് കിട്ടുന്നത്. ഓക്കെ, 4 ഫിഷ്. Yeah, 4. This time 4. I like this fishing. You like fish? Yeah, I like to eat fish. Okay, the body friends. Okay, now you go. ഇന്ന് നമുക്ക് മൊത്തം കിട്ടിയ ഫിഷാണ് ഈ കിടക്കുന്നത്. ഏതാണ്ട് ഒരു 20-ന് മുകളിൽ ഫിഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 20-22 ഫിഷോളം. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ സപ്പറിനുള്ള സാധനമാണ്. ഈ കിടന്ന് തുള്ളുന്നത് നമ്മൾ കൊണ്ടുപോയി ഇതിനെ ഫ്രൈ ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു അയലയുടെ ഒരു ടൈപ്പ് പോലെ തോന്നുന്നുണ്ട്. നല്ല ഫിഷാണ്. അപ്പം നിങ്ങൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ വരുമ്പോൾ കാണുക. ഓക്കെ, അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.